പൗരന്മാർക്ക് മൗലിക സ്വാതന്ത്ര്യം ഭരണഘടനാദത്തമായി അനുവദിക്കപ്പെട്ട നാടാണ് നമ്മുടേത്. സംസാരിക്കാനും ആശയപ്രകടനത്തിനും സമാധാനപരമായി കൂട്ടം കൂടുവാനും ഇഷ്ടമുള്ള തൊഴിൽ ചെയ്യാനും സ്വാതന്ത്ര്യമുള്ള നാടാണിത്. ആ അവകാശത്തിന്മേൽ കടന്നുകയറ്റം ഉണ്ടാകുന്നത് രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് നേരെയുള്ള ആക്രമണമാണ്. ഭരണഘടനാപരമായ ഇത്തരം കാര്യങ്ങൾ പോലും തങ്ങൾക്ക് ബാധകമല്ല എന്ന പ്രഖ്യാപനമാണ് ചലച്ചിത്ര പ്രവർത്തകരെ അവരുടെ തൊഴിൽ സ്ഥലത്ത് ചെന്ന് ആക്രമിക്കുന്നതിലൂടെ ഉണ്ടായിട്ടുള്ളത്. ഇക്കാര്യത്തിൽ സർക്കാർ നിലപാട് വളരെ വ്യക്തമാണ്. നിയമം കയ്യിലെടുക്കാൻ ആരെയും അനുവദിക്കില്ല. കലാരംഗത്തുള്ളവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനു മേലുള്ള ഏതു വിധത്തിലുള്ള കടന്നുകയറ്റത്തെയും ശക്തമായി നേരിടുക തന്നെ. എന്ത് കഴിക്കണം എന്ന് ആജ്ഞാപിക്കുന്നതും ഏത് വസ്ത്രം ധരിക്കണമെന്ന് തിട്ടൂരമിറക്കുന്നതും ഫാസിസ്റ്റ് മുറയാണ്. അങ്ങനെ ചെയ്യുന്ന സംഘങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അവരെ നാം അപരിഷ്കൃതരായ സമൂഹ ദ്രോഹികൾ എന്നാണ് വിളിക്കുന്നത്. ചലച്ചിത്രങ്ങളുടെ ചിത്രീകരണം നടക്കുന്നിടത്തേക്ക് കടന്നു ചെന്ന് അക്രമം കാണിക്കുകയും നിരോധനം കൽപ്പിച്ച് ക്രമസമാധാന പ്രശ്നം സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അത്തരം ഫാസിസ്റ്റ് മനോഭാവത്തിൻ്റെ ഭാഗമായാണ്. ഇത്തരത്തിൽ ക്രിമിനൽ സ്വഭാവമുള്ളവരുടെ നടപടി യാതൊരു കാരണവശാലും വെച്ച് മുറിപ്പിക്കാൻ പറ്റില്ല. നമസ്കാരം. ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കോൺഗ്രസ്സുകാരുടെയും യൂത്ത് കോൺഗ്രസ്സുകാരുടെയും ഇടപെടലിന് മുഖ്യമന്ത്രിയുടെ മറുപടി പറഞ്ഞിട്ടുണ്ട്. നിയമസഭയിൽ ഇന്ന് മുകേഷിൻ്റെ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് ഇപ്പോൾ കേട്ടത്. അതെ, അധ്വാനിക്കുന്നവരാണ്. ഈ നാട്ടിൽ ഏത് മേഖലയിൽ വേണോ ഓരോരുത്തർക്ക് സ്വാതന്ത്ര്യമുണ്ട്, അവരവരുടെ മേഖലയിൽ സ്വതന്ത്രമായി ജോലി ചെയ്യാനുള്ള അവകാശമുണ്ട്. എതിരഭിപ്രായത്തിൻ്റെ പേരിൽ, വ്യക്തി വൈരാഗ്യത്തിൻ്റെ പേരിൽ ഒരു മേഖലയെ ഒന്നടങ്കം തടസ്സപ്പെടുത്തുമെന്നൊക്കെ തീരുമാനമെടുക്കാൻ നിങ്ങൾക്കാരാണ് ഈ നാട്ടിൽ അധികാരം തന്നത്. ഭരണഘടന അനുശാസിക്കുന്ന മൗലിക അവകാശം സംഘടിച്ചു നിൽക്കുന്നു എന്നതുകൊണ്ട് കോൺഗ്രസ്സുകാർക്കും യൂത്ത് കോൺഗ്രസ്സുകാർക്കും മാത്രമല്ല അതുള്ളത്. മുഖ്യമന്ത്രി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇതിനെ വച്ച് പൊറപ്പിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം. അതെ, വച്ച് പൊറപ്പിക്കാൻ പാടില്ല തന്നെ. എന്ത് തോന്നിവാസമാണ് കാണിക്കുന്നത്? ഒരു നാട്ടിൽ ഒരു സംഭവ വികാസം ഉണ്ടാകുന്നു, അത് എന്താണ് അങ്ങനെ ഉണ്ടാകാൻ കാരണമെന്ന് പരിശോധിക്കുന്നില്ല. അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഒരംശം പോലും പക്വതയോ പാകുതയില്ലാത്ത, ആരെയും വായി തോന്നുന്നത് എന്തും പറയുന്ന ശൈലിയുള്ള കെ സുധാകരന് എന്താണ് സംഭവമെന്ന് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ആരെയും എന്തും പറയാം, തിരിച്ചു പറഞ്ഞാൽ അവരെ അവഹേളിക്കും, അവനെ കള്ളുകുടിയനെന്ന് വിളിക്കും, ലെക്കില്ലാത്തവനെന്ന് വിളിക്കും, പെണ്ണുപിടിയനാക്കും. ഇത്തരത്തിലുള്ള സമീപനമെടുത്ത് താഴേക്കൊരു സന്ദേശം കൊടുക്കുകയാണ്. ഇതാണ് പുതുതലത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം. എത്ര ദിവസമായി തുടങ്ങിയിട്ട് പല മേഖലകളിലും ചെന്ന് തോന്നിവാസങ്ങൾ കാട്ടുകയാണ്. തിയേറ്ററുകളുടെ മുന്നിൽ, ഷൂട്ടിംഗ് നടക്കുന്ന ഏരിയകളിൽ, പോരാത്തതിന് പുതിയ കഥകൾ പറയുന്നു. ജോജു ജോർജ് എന്ന വ്യക്തിക്കുണ്ടായ ദുരനുഭവം അദ്ദേഹം വളരെ കൃത്യമായി ഈ നാട്ടിലെ ജനങ്ങളോട് കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. ജനങ്ങൾക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യോ അല്ലെങ്കിൽ രാഷ്ട്രീയ ഇടപെടലിൻ്റെ ഭാഗമൊന്നുമല്ല. ഇപ്പോൾ ജോജു ജോർജ് എന്തോ CPM അനുഭാവി എന്നാണ് പറയുന്നത്. CPM അനുഭാവിക്ക് മാത്രമേ പ്രതികരിക്കാവൂ. അങ്ങനെയാണെങ്കിൽ പണ്ടത്തെ സന്ധ്യയുടെ കാര്യം ഈ നാട്ടിൽ നേരത്തെ ചർച്ചയായതാണ്. ആരാന്ന് സന്ധ്യയെ കോൺഗ്രസ്സുകാരി എന്ന് പറഞ്ഞ് ഇത്രത്തോളം അധിക്ഷേപിക്കുകയോ വഴി നടക്കാൻ സമ്മതിക്കാതെയോ അവരെ വീട് വീടാന്തരം സമരം നടത്തുകയോ ചെയ്തു? രണ്ടും സമാനമാണ്. ഞങ്ങളെ പറഞ്ഞാൽ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ അങ്ങ് കയ്യിൽ വെച്ചുകൊണ്ടിരുന്നാൽ മതി, അതാണ് മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. ഞങ്ങളാരാ ഇവിടെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സംവിധാനത്തിലുള്ള ഒരു പാർട്ടി? ജനങ്ങൾ മാൻഡേറ്റ് തന്നില്ലെങ്കിൽ എല്ലാ കാലത്തും ഇതുപോലെ തേരാപാര റോഡെ നടക്കാം. അതിനപ്പുറത്തേക്ക് ഈ സംവിധാനത്തിനൊന്നും ഒരു വിലയുമില്ല. ആ ജനങ്ങളുടെ തോളിലാണ് നിങ്ങൾ കയറാൻ നടക്കുന്നത്. എന്നിട്ട് ഈ നാടിനും ജനങ്ങൾക്കും വേണ്ടിയും പ്രവർത്തിക്കുന്നവരാണ് അത്ര. സ്ത്രീകളെപ്പോലും കളത്തിലിറക്കിയാണ് നാണം കെട്ട രാഷ്ട്രീയം കളിക്കുന്നത്. ഒരു വ്യക്തി പ്രതികരിച്ചതിൻ്റെ പേരിൽ വനിതകളെ കയറി പിടിച്ചു എന്നാണ് പറയുന്നത്. എന്തൊരു കഷ്ടമാണ്. മുഖ്യമന്ത്രി പറഞ്ഞതിലെല്ലാമുണ്ട്. ഇത്തരം സമര ആഭാസങ്ങളെ നിയന്ത്രിച്ചേ മതിയാവൂ. ഇവിടുത്തെ ആവിഷ്കാര സ്വാതന്ത്ര്യം കോൺഗ്രസ്സുകാർക്ക് മാത്രം തീരെഴുതിയിട്ടുള്ളതല്ല, കോൺഗ്രസ്സുമാർക്ക് മാത്രം എന്തും ചെയ്യാമെന്നുള്ളതല്ല. നിങ്ങൾ പാരമ്പര്യമുള്ള ഒരു പാർട്ടിയാണെങ്കിൽ ആ പാർട്ടിയുടെ SS ഉയർത്തുന്ന രീതിയിലുള്ള ഇടപെടലുകൾ നടത്തണം. അല്ല, സാധാരണക്കാരനെ തോളിൽ ചെന്ന് കയറിയിട്ട് ഞങ്ങൾക്കെതിരെ സംസാരിച്ചതുകൊണ്ട് അവനെ ഈ നാട്ടിൽ ജീവിക്കാൻ സമ്മതിക്കില്ല, അവനെ തൊഴിലെടുക്കാൻ സമ്മതിക്കില്ല, അവൻ്റെ പടം റിലീസാവാൻ സമ്മതിക്കില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങി അതൊക്കെ കയ്യിലിരിക്കത്തേ ഉള്ളൂ. ഒരു സംശയവും വേണ്ട. ഈ നാട്ടിൽ ഭരിക്കുന്നത് യോഗി ആദിത്യനാഥോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയോ മറ്റാരുമൊന്നുമല്ല. ഇവിടെ പിണറായി വിജയൻ്റെ സർക്കാരാണ് ഭരിക്കുന്നത്.
ഈ നാട്ടിൽ അങ്ങനെ തോന്നിവാസം വെച്ച് പ്രവർത്തിക്കുകയാണെന്നും ആരും അനുവദിച്ചു കൊടുക്കത്തില്ല, ആരും നിന്നു കൊടുക്കത്തില്ല. അമ്മാതിരിയുള്ള തോന്നിവാസമാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. സമരമാണ്, പ്രതിഷേധങ്ങൾക്ക് ഈ നാട്ടിൽ അനുമതിയുണ്ട്. പക്ഷെ ആ പ്രതിഷേധങ്ങളുടെ മറവിൽ എന്തൊക്കെ കൊള്ളരുതായ്മകളാണ് കാട്ടുന്നത്? മറ്റുള്ളവരുടെ തൊഴിലിടത്തിൽ ചെന്ന് പ്രശ്നമുണ്ടാക്കുക, ഞങ്ങളുടെ തിട്ടൂരമുണ്ടെങ്കിലേ നിങ്ങൾക്ക് ഇവിടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ, ഇതൊക്കെ തീരുമാനിക്കാൻ നിങ്ങളാരാ? അതുകൊണ്ട് കോൺഗ്രസ്സുകാരടുത്ത് പിണറായി വിജയൻ പറഞ്ഞത് ഈ നാടിൻ്റെ കൂടി അഭിപ്രായമാണ്. ഈ നാട്ടിൽ പൊതുവെ ഒരു ശല്യക്കാരായിട്ട് മാറിയിരിക്കുകയാണ്. എന്തിനാണ് ഈ സമരമൊക്കെ ചെയ്യുന്നത്? ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാക്കുന്നു? 19 MPമാരുണ്ട്, ഇതുവരെ ഒരു കാര്യവും ചെയ്തിട്ടില്ല. എന്നിട്ടാണ് 4, 3, 7 DCC പ്രസിഡന്റുമാരെയും കുറച്ച് ആൾക്കാരെയും കൊണ്ടുവന്നിട്ട് എറണാകുളം പോലൊരു ജില്ലയിൽ ചെന്ന് ഈ ട്രാഫിക് ബ്ലോക്ക് മൊത്തം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾ വികാരഭരിതരാകുന്നുണ്ടെന്നാണ് തോന്നലെന്ന് പറയുന്നത്. അല്പമെങ്കിലും വിവരവും വിദ്യാഭ്യാസവും ഉള്ളവർ മനസ്സിലാക്കുന്നുണ്ട് ഇതാണോ സംഘടനാ പ്രവർത്തനമെന്ന്. ജോജു ജോർജിനാണ് ഈ നാട്ടിൽ ഇപ്പോൾ ജനപിന്തുണയുള്ളത്. അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരക്കാനാണ് സാധാരണക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് താല്പര്യമെന്ന് പറയുന്നത്, അല്ലാതെ ഈ കോമാളിത്തരത്തിനല്ല. നിങ്ങൾ എത്ര സിനിമകളെ തടയും? എവിടെയൊക്കെ ജോജുവിനെ നിങ്ങൾ തടഞ്ഞു വെക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഇറങ്ങി വാട, അങ്ക ചെയ്യൂ ഉങ്ക ചെയ്യൂ എന്നൊക്കെ വെല്ലുവിളിക്കുമ്പോൾ, ഒരാളെ തൊഴിലെടുക്കാൻ അനുവദിക്കാതെ വരുമ്പോൾ സംവിധാനങ്ങൾക്കൊന്നും നോക്കിയിരിക്കാനൊന്നും പറ്റത്തില്ല. ഇപ്പോൾ കുറച്ച് പേർ അകത്ത് കിടപ്പുണ്ട്. നിയമ സംവിധാനങ്ങൾക്ക് കൃത്യമായി അതിൻ്റെ വശങ്ങളുണ്ട്, അതിനനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കൂ. എന്ത് തെമ്മാടിത്തനവും തോന്നിവാസവും കാണിച്ചിട്ട് അതിനെയൊക്കെ രാഷ്ട്രീയ പാർട്ടിയുടെ മറവിൽ അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചാൽ അങ്ങനെയൊന്നും തീരുന്ന കാലമൊന്നുമല്ല ഇത്. അതുകൊണ്ട് ജോജു ജോർജിന് ഈ നാടിൻ്റെ മുഴുവൻ പിന്തുണയുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും ആവർത്തിച്ചാൽ വച്ചു പൊറുപ്പിക്കാൻ പാടില്ലേ? മുഖം നോക്കാതെ തന്നെ നടപടിയെടുക്കാം. നേതൃത്വത്തിൻ്റെ മുതൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരും കേസിൽ പ്രതികളാണ്. അപ്പോൾ ഈ ചാട്ടം അങ്ങ് തീർന്നോളും. കുറച്ച് അയഞ്ഞു കൊടുക്കുമ്പോൾ ആരുടെയെങ്കിലും തോളിക്കിറക്കാം. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ നാട്ടിൽ ആർജവമുള്ളൊരു ഭരണകൂടമുണ്ട്, സംവിധാനങ്ങളുണ്ട്. എല്ലാത്തിനും നിശബ്ദമായി പ്രതിഷേധിക്കാൻ അവസരങ്ങൾ തരുമ്പോൾ അതിൻ്റെ മറവിൽ തോന്നിയാസം കാട്ടിയാൽ, അത് ആരായിരുന്നാലും, അതിനി ഏത് കൊമ്പത്തെ പാർട്ടിയുടെ ആളായിരുന്നാലും, അവരെല്ലാം നിയമത്തിൻ്റെ മുന്നിൽ നിന്ന് അനുഭവിച്ചേ മതിയാകൂ എന്ന് തന്നെയാണ് പൊതുജനങ്ങൾക്കുൾപ്പെടെ ഈ വിഷയത്തിൽ പറയാനുള്ള കാര്യമെന്ന് പറഞ്ഞു വയ്ക്കുകയാണ്.